ഹലോ ഫ്രണ്ട്സ്, 𝔸𝓚 പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു മിനി ബോൺവില്ലാണ്. ബോൺവിൽ നിർമ്മിക്കുന്നതിന് നമ്മൾ ചെയ്സ് എടുക്കുന്നതെന്ന് പറഞ്ഞാൽ വേറൊരു വർക്കിന് വേണ്ടി മാറ്റി വെച്ചിരുന്ന ഒരു ബൈക്കിനകത്ത് നിന്ന് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്ന ചെയ്സാണിത്. അപ്പം അതിൻ്റെ എഞ്ചിനൊന്നുമല്ല നമ്മൾ യൂസ് ചെയ്യുന്നത്, എഞ്ചിനൊക്കെ വേറെയാണ് നമ്മൾ എടുക്കുന്നത്. ഇതിനകത്ത് നിന്ന് നമുക്ക് ആവശ്യമുള്ള ചെയ്സ് മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പോൾ ആ ചെയ്സ് കട്ട് ചെയ്യുന്ന വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചെയ്സ് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് മിനി ബോൺവില്ലായതുകൊണ്ട് നമ്മളിതിനെ യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ കൊച്ചു വീലാണ്, 10 ഇഞ്ച് സൈസ് വരുന്ന വീലാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പം ആ വീൽ നമുക്കെടുത്ത് സെറ്റ് ചെയ്ത് നോക്കാം. ഇവിടെ ഇരുന്ന ഒരു പഴയ വണ്ടിയുടെ വീലാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പം ഇതുമായിട്ട് വീല് കറക്റ്റ് ആവാത്തപ്പം നമുക്ക് സ്പേസറൊക്കെ ഇട്ട് വേണം കറക്റ്റ് ചെയ്യാൻ. സ്പേസറിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്ന ചെറിയ ഒരു പട്ട പീസ് കട്ട് ചെയ്തിട്ടാണ് നമ്മൾ ഇതിൻ്റെ സ്പേസ് കറക്റ്റ് ചെയ്തേക്കുന്നത്. ബ്രേക്ക് അല്ലെങ്കിൽ ഇതുമായിട്ട് സെറ്റ് ആവത്തില്ല. അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെറിയ സ്പേസറൊക്കെ ഇട്ടാണ് വീലിപ്പം സെറ്റ് ചെയ്തേക്കുന്നത്. നമ്മൾ ഇപ്പോൾ കട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നോക്കിയപ്പോഴാണ് കണ്ടത് ചെയ്സ് നേരത്തെ ഗ്യാസ് വെൽഡ് ചെയ്ത് വെച്ചിരുന്ന ഒരു ചെയ്സായിരുന്നു. അപ്പോൾ നമുക്കൊരു ബലക്കുറവ് ഫീൽ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആ ചെയ്സ് ഒന്നുകൂടെ കട്ട് ചെയ്ത് ചെറുതാക്കിയിട്ട് അതിൽ ആംഗ്ലെയർ കണക്ട് ചെയ്ത് ചെയ്സ് വേറെ സെറ്റ് ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ട് കുറച്ച് ആംഗ്ലെയർ കട്ട് ചെയ്ത് സെറ്റ് ചെയ്യാം. നമ്മുടെ ചെയ്സ് എഞ്ചിനുമായിട്ട് കണക്ട് ചെയ്യുന്ന സസ്പെൻഷൻ വരുന്ന ഭാഗം സെറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ 1.25 ഇഞ്ചിൻ്റെ GI പൈപ്പ് എടുത്ത് അതിലാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ 1.25 ഇഞ്ചിൻ്റെ GI പൈപ്പ് കർവ് രീതിയിൽ കട്ട് ചെയ്യണം. നമുക്ക് എഞ്ചിനിൽ നിന്ന് വരുന്ന പാർട്ടിൽ വെച്ച് വെൽഡ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കർവിൽ അത് കട്ട് ചെയ്തെടുക്കുകയാണ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏകദേശം നമ്മൾ ഈ ഷേപ്പിലാണ് GI പൈപ്പ് കട്ട് ചെയ്തെടുക്കേണ്ടത്. എങ്കിലേ നമുക്ക് കറക്റ്റായിട്ട് വെച്ച് വെൽഡ് ചെയ്യുമ്പോൾ എല്ലാ സൈഡും പിടിക്കത്തുള്ളൂ. ബലത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് ഇവിടെ വെച്ചാണ് നമ്മൾ വെൽഡ് ചെയ്യുന്നത്. ഈ ഭാഗത്ത് വെച്ച് സെൻറ്ററിൽ, അതിൻ്റെ കറക്റ്റ് സെൻറ്ററിൽ നോക്കി കറക്റ്റായിട്ട് വെൽഡ് ചെയ്യുക. അല്ലെങ്കിൽ സസ്പെൻഷൻ വരുമ്പം ചെയ്സിന് ചെറിയ ബെൻഡൊക്കെ വരും. ബെൻഡ് വരാതിരിക്കും കറക്റ്റ് സെൻറ്ററിൽ തന്നെ വെച്ച് വെൽഡ് ചെയ്യണം. അപ്പോൾ നമുക്കത് ഇനി വെൽഡ് ചെയ്യാം. നമ്മൾ ചെയ്സിൽ ഈ ഭാഗത്തായിട്ടാണ് ഈ GI പൈപ്പ് നമ്മൾ ഫിറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആ ഭാഗം നമുക്കൊന്ന് വെട്ടി, ആ പൈപ്പ് കിടക്കുന്ന രീതിയിൽ നമുക്കൊന്ന് വെട്ടിയെടുക്കണം. വെട്ടിയെടുത്തതിന് ശേഷം വേണം നമുക്കിത് വെച്ച് ചെയ്സിൽ വെച്ച് വെൽഡ് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് വെട്ടിക്കൊണ്ടിരിക്കുകയാണ് നമ്മളിപ്പം. നമ്മൾ കണ്ട ഈ ചെയ്സ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. GI പൈപ്പിൻ്റെ അളവിന് നമ്മൾ ചെയ്സിന് ഇതിങ്ങനെ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി അത് എൻജിനിലോട്ട് വെച്ച് നമുക്ക് വെൽഡ് ചെയ്യാം. ഈ ചെയ്സിൽ നമ്മൾ ബാക്ക് ഷോക്ക് അബ്സർവർ വെച്ച് വെൽഡ് ചെയ്യുന്ന വീഡിയോ എടുക്കാൻ പറ്റിയില്ല. നമ്മൾ ബാക്കിലത്തെ ഷോക്ക് അബ്സർവർ ഒരു ആംഗ്ലെയർ ചരിച്ച് വെച്ച് അടിച്ചിട്ട് അതിനകത്ത് നമ്മൾ ബാക്കിലത്തെ ഷോക്ക് അബ്സർവർ വെച്ച് വെൽഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റിയില്ല. നമ്മൾ ചെറിയ സ്പോട്ട് അടിച്ചിട്ട് നമുക്ക് അതിനകത്ത് ടാങ്കൊക്കെ വെച്ചിട്ട് അതിൻ്റെ ചരിവെല്ലാം കറക്റ്റാണോ നോക്കണം. അപ്പോൾ നമ്മൾ ടാങ്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ കറക്റ്റ് ചരിവെല്ലാം നോക്കണം. ചരിവ് നോക്കാൻ വേണ്ടിയിട്ടാണ് ടാങ്ക് എടുത്ത് വെച്ചത്. അതിന് ശേഷമാണ് നമ്മളിനി ബാക്കി പരിപാടി ചെയ്യുന്നത്.
നമ്മൾ ആദ്യമേ സ്പോട്ട് അടിച്ച് നോക്കി, അന്നേരം അതിന് ചെറിയൊരു ചരിവുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വീണ്ടും കട്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ പൈപ്പ് GI പൈപ്പ് കറക്റ്റ് സെൻറ്ററിൽ ഒന്നുകൂടെ വെച്ചിട്ട് നമ്മൾ സ്പോട്ട് ചെയ്യുകയാണ്. ഇപ്പം സ്പോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. GI പൈപ്പ് നമ്മൾ അതിൻ്റെ ചെയ്സുമായിട്ട് വെൽഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളൊരു ആ വെട്ടിയ ഭാഗത്ത് ഊട്ട അടയാൻ വേണ്ടിയിട്ട് നമ്മളവിടെ ഒരു പട്ടയുടെ പീസ് കട്ട് ചെയ്തിട്ടാണ് വെൽഡ് ചെയ്യുന്നത്. അപ്പോൾ ആ വെൽഡിങ്ങാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഒരു പട്ട പീസ് കൂടെ കയറുന്നുണ്ട്. ഒരു പട്ട പീസ് കൂടെ കയറ്റി നമ്മൾ വെൽഡ് ചെയ്യുകയാണ്. ആ നമ്മൾ വെട്ടിയെടുത്തപ്പോൾ ഒരു വലിയ ഹോളായി. അപ്പം ഹോൾ അടയാൻ വേണ്ടിയിട്ട് നമ്മൾ അടുത്ത പട്ട പീസ് കൂടെ കയറ്റി വെൽഡ് ചെയ്യുകയാണ്. നമ്മൾ GI പൈപ്പ് ചെറിയ സ്പോട്ടായിരുന്നു ചെയ്തിരുന്നത്. ഇപ്പം ഫുൾ വെൽഡ് അടിക്കുകയാണ്. ഫുൾ വെൽഡ് അടിച്ച് സെറ്റ് ചെയ്യുക. നമ്മൾ ഷോക്കപ്സൊക്കെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞ് നമുക്ക് ഇതിൽ സസ്പെൻഷൻ വർക്ക് ചെയ്ത് നോക്കാം. നമുക്ക് അതിൽ വേണ്ടിയിട്ട് സസ്പെൻഷൻ ആദ്യം ഒന്ന് ജസ്റ്റ് വർക്ക് ചെയ്യിപ്പിച്ച് നോക്കാം. നമ്മൾ ആദ്യമേ സസ്പെൻഷൻ വർക്ക് ചെയ്ത് നോക്കിയാൽ സെൻറ്റർ സ്റ്റാൻഡ് ഇട്ടുകൊണ്ടാണ്. അപ്പം വർക്ക് ചെയ്യുന്നില്ല. പിന്നെ നമ്മൾ സെൻറ്റർ സ്റ്റാൻഡ് തട്ടിയതിന് ശേഷമാണ് വർക്ക് ചെയ്തപ്പോഴാണ് സംഭവം നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. സെൻറ്റർ സ്റ്റാൻഡ് ഇട്ടുകൊണ്ട് സസ്പെൻഷൻ വർക്ക് ചെയ്തില്ലെന്ന് നമുക്ക് അന്നേരമാണ് മനസ്സിലായത്.
ബാക്ക് സസ്പെൻഷൻ സെറ്റ് ചെയ്തതിന് ശേഷം അധികം നിൽക്കുന്ന ചേസിൻ്റെ പീസ് നമ്മളിപ്പോൾ കട്ട് ചെയ്ത് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. കട്ട് ചെയ്തതിന് ശേഷം ആ ഭാഗത്തായിട്ടാണ് നമ്മൾ ബാക്ക് സീറ്റ് സെറ്റ് ചെയ്യുന്നത്. സീറ്റ് സെറ്റ് ചെയ്യാനായിട്ട് എടുത്തേക്കുന്ന പൈപ്പ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു മഡ് റൈഡർ ഉണ്ടാക്കിയാണ്. അതിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ആ മഡ് റൈഡർ ഉണ്ടാക്കിയതിൻ്റെ ഫ്രണ്ട് സസ്പെൻഷൻ വരുന്ന ഭാഗമാണ്. അത് നമ്മളിപ്പം മഡ് റൈഡർ നമ്മൾ പൊളിച്ചായിരുന്നു. അപ്പം പൊളിച്ചപ്പം അതിൻ്റെ ഫ്രണ്ട് സസ്പെൻഷനിൽ സെറ്റ് ചെയ്തിരുന്ന പൈപ്പ് എടുത്താണ് നമ്മൾ ഇപ്പം ബാക്കിൽ സീറ്റ് സെറ്റ് ചെയ്യുന്നത്. ഒറ്റ വെൽഡിലാണ് നമ്മൾ ബാക്കിൽ സീറ്റിനുള്ള പൈപ്പ് വെച്ച് വെൽഡ് ചെയ്തേക്കുന്നത്. അപ്പം ചെറിയ പിടുത്തത്തിൻ്റെ കുറവ് വരും. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അതിൻ്റെ അടിയിലായിട്ട് ഒരു പട്ട പീസ് കൂടെ കയറ്റി വെൽഡ് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ സസ്പെൻഷൻ ആകുമ്പം ഇത് ഒടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഒടിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ബലം കൂടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പീസ് വെച്ച് വെൽഡ് ചെയ്യുന്നത്. നമ്മൾ അടുത്തതായി വെൽഡ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരു പിടുത്തത്തിന് വേണ്ടി സെൻട്രലായിട്ട് നമ്മളൊരു പട്ട പീസ് എടുത്ത് GI പൈപ്പിൽ നമ്മുടെ ആംഗ്ലെയറിലുമായിട്ട് നിർത്തി വെൽഡ് ചെയ്യുകയാണ്. നല്ല ഒരു ബലം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. ഇതിനെ വെക്കണമെന്നില്ല. നമുക്ക് അതിൻ്റെ ഇടയ്ക്കാകുമ്പം വയറിംഗ് കിറ്റെല്ലാം കയറ്റി സെറ്റ് ചെയ്യാനും കൂടെ പ്രയോജനപ്പെടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ വെച്ച് ഇത് വെൽഡ് ചെയ്യുന്നത്. നമ്മുടെ ബാക്ക് സസ്പെൻഷനൊക്കെ നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. നല്ല രീതിയിൽ സോക്കറ്റ്സിലൊക്കെ വർക്ക് ആകുന്നുണ്ട്. നമുക്കിനി അത് സ്പോട്ട് വെൽഡ് ചെയ്തിട്ടുള്ള നമുക്കത് നല്ല രീതിയിൽ വെൽഡ് ചെയ്യാം. എല്ലാവരും വെൽഡ് ചെയ്യുമ്പം ഗ്ലാസ് യൂസ് ചെയ്യണം. എനിക്ക് വെൽഡിങ് അത്ര വശമല്ല. ഞാനങ്ങനെ ഫ്രണ്ടിനെ വിളിച്ചാണ് ഈ വണ്ടിക്ക് വേണ്ടിയിട്ട് വെൽഡിങ് എല്ലാം ചെയ്തത്. അപ്പം അവൻ്റെ കയ്യിൽ നിന്ന് മെഷീൻ മേടിച്ച് ഞാനൊന്ന് വെൽഡ് ചെയ്ത് നോക്കി. പിറ്റേന്ന് കണ്ണ് പോലും തുറക്കാൻ വയ്യായിരുന്നു. നല്ല വേദനയായിരുന്നു. അപ്പം ആര് വെൽഡ് ചെയ്താലും ഗ്ലാസ് അത്യാവശ്യം യൂസ് ചെയ്യാം. നമ്മുടെ സേഫ്റ്റിയാണ് ഫസ്റ്റ്. നമ്മുടെ ചേസ് വെൽഡിങ്ങിൻ്റെ പരിപാടി ഒരുവിധം കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഈ വീഡിയോയിൽ ഫുൾ ഇടുന്നില്ല. ഇപ്പോൾ തന്നെ നല്ല ലെങ്ത് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളതിനകത്ത് ചേസ് വെൽഡ് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. അടുത്ത വീഡിയോ ഉടനെ വരുന്നതായിരിക്കും. ഇനി നമുക്ക് ബോഡി കുറച്ച് വെൽഡ് ചെയ്യാനുണ്ട്. പിന്നെ വയറിങ്ങിൻ്റെ പരിപാടിയുണ്ട്, പെയിൻറ്റിങ് ഉണ്ട്. ഇതെല്ലാം ഫിറ്റ് ചെയ്ത് വണ്ടി റണ്ണിങ്ങിലുള്ളൊരു വീഡിയോ കൂടെ വരുന്നുണ്ട്. അപ്പോൾ നമുക്കിപ്പം ചേസ് വെൽഡ് ചെയ്യുന്നത് മാത്രമേ നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഫസ്റ്റ് പാർട്ട് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിലും ഇഷ്ടമായില്ലെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യുക. ഉടൻ തന്നെ സെക്കൻഡ് പാർട്ട് വരുന്നതായിരിക്കും. അപ്പോൾ അത് വരുന്നവരെ ബായ്.